I am not a professional analyst. All posts are educational purposes, non-advisory, discretional, no claims, rights reserved. I'm not responsible for your profit or loss. Please consult your financial advisor before invest. Hey guys, welcome back to Mallucryptologist. Mallucryptologist and day. Ete pudhiya video like him, ellarkum swagatham. Appo Bitcoinum adhe crypto market cheriya reethil recover aayi vannondirikkunna Bitcoin price ekadesham 58k touch cheyittund ippo. Appo ഇപ്പോൾ ഇനി എത്ര നേരം അത് പിടിച്ചു നിൽക്കുമെന്നോ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ നോക്കാം. നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ബിറ്റ്കോയിൻ്റെ പ്രൈസ് ഇപ്പോൾ ഏകദേശം 58k ക്രോസ് ചെയ്തിട്ടുണ്ട്. 53.5 ആ റേഞ്ചിലേക്കൊക്കെ എത്തിയിരുന്നു ബിറ്റ്കോയിൻ്റെ പ്രൈസ്. അതുപോലെ തന്നെ ദ ഗ്ലോബൽ ക്രിപ്റ്റോ മാർക്കറ്റ് ക്യാപ്പ് ഏകദേശം 2.59 ട്രില്യൻ ആയിട്ട് ഉയർന്നിട്ടുണ്ട്. 2.5 താഴേക്ക് പോയി ഏകദേശം 2.51 ഒക്കെ ആയിരുന്നു ഇന്നലെ. അത്രയും ഒരു ഡിപ്പിൽ നിന്ന് കുറച്ച് ഭേദപ്പെട്ട നിലയിലേക്ക് ഇന്ന് എത്താനായിട്ട് ക്രിപ്റ്റോ മാർക്കറ്റ് ക്യാപ്പിനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ബിറ്റ്കോയിൻ്റെ ഡൊമിനൻസ് 42.2% ആയിട്ട് ഉയർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുവരെ ഇതിൻ്റെ ഡൊമിനൻസ് ഏകദേശം 20% ആയിക്കൊണ്ടിരിക്കുകയാണ്. ലെറ്റ് ഇറ്റ് ഡ്രോപ്പ്, മേ ബി അതും ഒരു ഡ്രോപ്പിലേക്ക് വരാനുള്ള ചാൻസ് കാണാം. നമുക്ക് ബിറ്റ്കോയിൻ്റെ പ്രൈസ് നല്ല രീതിക്ക് ഒരു അപ്സൈഡ് വരാണെങ്കിൽ നമുക്ക് ഇതറിയതിൻ്റെ പ്രൈസിൽ ആ ഒരു ഡ്രോപ്പ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ബിറ്റ്കോയിൻ്റെ പ്രൈസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 58k റീജിയനിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതറിയത്തിൻ്റെ പ്രൈസ് 4.3k റീജിയനിലാണ്. ഇപ്പോൾ കറൻ്റ് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏകദേശം 7% അപ്പാണ് നമുക്ക് ലാസ്റ്റ് 24 hours ഇതേറിയതിൽ മാത്രം കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ BNB coin ഏകദേശം 617 ഡോളർ ആയിട്ട് ഉയർന്നിട്ടുണ്ട്. അതുപോലെ ഏകദേശം 3% അപ്പ് കാണുന്നുണ്ട്. അതുപോലെ സൊലാന ഏകദേശം 150 ഡോളർ വരെ ഇന്നലെ പോയിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ 203 ഡോളറിലേക്ക് ഒരു ജമ്പ് ഉണ്ടായിട്ടുണ്ട്. സൊലാനയിലും ഏകദേശം 6.68% അപ്പ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കർഡാനോ ഏകദേശം 1.6 ഡോളേഴ്സായി 4.29% ഒരു അപ്പാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ XRP അപ്പാണ് അതുപോലെ പോൾക്കഡോട്ട് അപ്പാണ് 36 ഡോളറേക്ക് ചാടിയിട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ലൂണയുടെ ആണ്. ലൂണ ഈ ഒരു ഡിപ്പിൽ ഒട്ടും താഴേക്ക് പോകാതെ തന്നെ മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടുവന്ന ഒരു പ്രൊജക്റ്റാണ്. ഏകദേശം 50 ഡോളറിലാണ് ഇപ്പോൾ ലൂണയുടെ ഒരു പ്രൈസ് നിൽക്കുന്നത്. ലൂണ ഇനിയും പിടിച്ചാൽ കിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ബിക്കോസ് ലൂണ വിൽ മേക്ക് മെനി പീപ്പിൾ റീച്ച് ബിക്കോസ് അത്രയും സൂപ്പർ പ്രൊജക്റ്റാണ് ലൂണ. 50 ഡോളർ റേഞ്ചിലേക്ക് ഇനിയിപ്പോൾ എത്താനായിട്ട് വലിയ സമയമൊന്നുമില്ല. അതൊക്കെ ഇപ്പോൾ തന്നെ ക്ലോസ് ചെയ്യും. അതുപോലെ തന്നെ വേഗം പോയി പുതിയൊരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ലൂണയുടെ കേസിൽ. അതുപോലെ തന്നെ പല പ്രൊജക്റ്റുകളും ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മിക്ക പ്രൊജക്റ്റുകളും ഒരു 54% ഒരു അപ്സൈഡ് മൊമെന്റം കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾ ലാസ്റ്റ് 24 hour റേഞ്ച് നോക്കുകയാണെങ്കിൽ ഇത് സാൻഡ് ബോക്സ് ആണ് ഏകദേശം ഒരു 18% അപ്സൈഡ് കാണിച്ചിട്ടുള്ളത്. ഒരു 7.5 ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട് സാൻഡ് ബോക്സ്. സാൻഡ് ബോക്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഏകദേശം 82% ആണ് ഒരു 7 days കൊണ്ട് നമുക്ക് അപ്സൈഡ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ലൂണ ഏകദേശം 12% ഇന്നലെ ലാസ്റ്റ് 24 hours മാത്രം കിട്ടിയിട്ടുണ്ട്. ഏകദേശം 40 ഡോളർ റേഞ്ചിലേക്ക് 38 ഡോളർ റേഞ്ചിലേക്കൊക്കെ വന്നായിരുന്നു. അവിടെ നിന്ന് ജസ്റ്റ് വിത്തിൻ 2 or 3 days നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു അപ്സൈഡ് മൊമെൻറ്റം ആണ് ലൂണയിൽ കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ഡൗണിൽ അധികം ഡൗണിലേക്ക് പോകാതെ പിടിച്ചെന്നുള്ളൊരു പ്രൊജക്റ്റ് കൂടിയാണ് ലൂണ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മന ഏകദേശം 5 ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട്. 11 ഡോളർ ആണ് ഇപ്പോഴത്തെ അതിൻ്റെ 11% ആണ് അതിൻ്റെ അപ്സൈഡ് ഉണ്ടായിട്ടുള്ളത്. ഏകദേശം ഒരു ഫൈവ് ഡോളർ മാർക്കിലേക്കാണ് മന എത്തിയിട്ടുള്ളത്. ഒരു അപ്സൈഡ് മൊമെൻറ്റം മനയ്ക്ക് കാണിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. മന കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു അപ്സൈഡ് മൊമെൻറ്റത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ സാൻഡ് ബോക്സും മെറ്റാവേഴ്സിൻ്റെ ആ ട്രെൻഡ് ഇപ്പോഴും മാർക്കറ്റിലുണ്ട്. അതേപോലെ തന്നെ ലൂണയും അതേപോലെ അപ്സൈഡ് മൊമെൻറ്റത്തിൽ പിടിച്ചു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതേപോലെ തന്നെ നമ്മൾ നോക്കുമ്പോൾ ഗ്രാഫാണ് ഒരു 8% ഡൗൺ ആയിട്ടുള്ളത്. പിന്നെ ആങ്കർ ബാഡ് ടോക്കൺ ഒക്കെ ഒരു 6%, ആങ്കർ ഒരു 7-8% ഒക്കെ വെച്ച് ഇതൊക്കെ വളരെ ചെറിയൊരു പെർസെൻറ്റേജ് ആയിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുള്ളത്. നമ്മൾ തോക്കുകയാണെങ്കിൽ ഏറ്റവും കുറവെന്ന് പറയുന്നത് ഏകദേശം ചിലൊരു 10 പ്രൊജക്റ്റ് എടുത്ത 10 പ്രൊജക്റ്റിനെ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. ബിക്കോസ് നമുക്ക് ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ കാണാം ഏതൊക്കെ പ്രൊജക്ട്സ് ആണ് ആ ഡൗൺ സൈഡിലേക്ക് പോയിട്ടുള്ളതെന്ന്. അപ്പോൾ അത്രയും കുറച്ച് പ്രൊജക്റ്റുകൾ മാത്രമാണ് ഇപ്പോൾ ഡൗൺ സൈഡിലുള്ളത്. അപ്പോൾ മാർക്കറ്റ് ടോട്ടലി റിക്കവർ ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയി തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കൺഫേംഡാണോ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൺഫേംഡ് അല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചാർട്ട് അനാലിസിസ് നോക്കുകയാണെങ്കിൽ ചാർട്ടിൽ നോക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ റെസിസ്റ്റൻസ് ഏരിയയിലാണ് BTC ഉള്ളത്. ഈ റെസിസ്റ്റൻസ് ഏരിയയും അതുപോലെ തന്നെ ഈ ഒരു മുകളിലെ ഈ റെസിസ്റ്റൻസ് ഏരിയയും കൂടി ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമുക്കൊരു അപ്സൈഡ് മൊമെൻറ്റം കൺഫേം ചെയ്ത് പറയാനായിട്ട് സാധിക്കുള്ളൂ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ റിജക്റ്റ് ആയിട്ടുള്ളത് ഈ ഒരു റീജിയനിൽ നിന്നാണ് നമ്മൾ റിജക്റ്റ് ആയിട്ടുള്ളത്. സോ അവിടെ നിന്ന് അത് ആ ഒരു റെസിസ്റ്റൻസ് വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ് ഈ ഒരു റേഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു റേഞ്ച് വളരെ നല്ലൊരു വോളിയത്തോടു കൂടി ബ്രേക്ക് ചെയ്യാനായിട്ട് ബിറ്റ്കോയിൻ സാധിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ലൊരു പോസിറ്റീവ് മൊമെൻറ്റം നമുക്ക് മാർക്കറ്റിൽ കാണാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പോഴാണെങ്കിൽ മാർക്കറ്റിൽ കുറേ ഫണ്ടുകളൊക്കെ വരുന്നുണ്ട്. അതായത് നമ്മുടെ കൊറോണയുടെ ഒരു പുതിയൊരു വേരിയൻ്റ് പ്രശ്നം, അതുപോലെ തന്നെ പല ന്യൂസുകളും പുറത്തുനിന്ന് വരുന്നുണ്ട്.
അതുപോലെ തന്നെ നാളെ ഇന്ത്യയുടെ പാർലമെൻറ്റിൻ്റെ ഇതും പറയുന്നുണ്ട്. സോ ഇതെല്ലാം കൂടി വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മാർക്കറ്റിൽ കൂടുതൽ നെഗറ്റീവ് മൊമെൻറ്റം കാണാനായിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ടോട്ടൽ നിങ്ങൾ മാർക്കറ്റ് നോക്കുമ്പോൾ മാർക്കറ്റിലുള്ള നെഗറ്റീവ് ഫണ്ടുകൾ വരെ ബിറ്റ്കോയിൻ്റെ ഈ പ്രൈസിനെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിലേക്ക് കൊണ്ടായേക്കാം. ബി ടി സി അങ്ങനെ ഒരു 57.6 റേഞ്ചിലേക്ക് ഇങ്ങനെ ഒരു മൂവ്മെൻറ്റാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഒരു കറക്റ്റ് സപ്പോർട്ടിൽ നിന്ന് ഏകദേശം 53.5 നിന്നൊരു സപ്പോർട്ട് എടുത്ത് അവിടെ നേരെ പോയിട്ട് 57.58 കെ റീജിയനിലാണ് പോയി നിന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം മാർക്കറ്റ് നല്ലൊരു സ്റ്റെബിലിറ്റി കാണിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സോ ബി ടി സിയുടെ കാര്യത്തിൽ നിങ്ങൾ ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഈ ഒരു റെസിസ്റ്റൻസ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്കൊരു ബ്രേക്ക് ചെയ്ത് പോകാനായിട്ട് സാധിച്ചില്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് തന്നെയാണ് മാർക്കറ്റ് കാണാനായിട്ട് സാധിക്കുക. പക്ഷേ നമുക്ക് നോക്കുമ്പോൾ വലിയൊരു വോളിയോ മാർക്കറ്റിൽ കാണുന്നില്ല. അപ്പോൾ ഇതെല്ലാം മാർക്കറ്റിൻ്റെ ഈ ഒരു സെൻറ്റിമെൻറ്റ്സിനെ ബാധിക്കുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതേറിയതിൻ്റെ കേസ് നോക്കുകയാണെങ്കിലും ഇതേറിയവും ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയയിലാണെന്ന് നമുക്ക് പറയാം. ഈ ഒരു റെസിസ്റ്റൻസ് നല്ല രീതിക്ക് ബ്രേക്ക് ചെയ്യാനായിട്ട് വിത്ത് വോളിയം വേണം. നമുക്ക് വോളിയമാണ് മാർക്കറ്റിൽ വേണ്ടത്. ഈ ഒരു വോളിയം ഇല്ലായ്മ മാർക്കറ്റിൽ തീർച്ചയായിട്ടും ഇതേറിയതിൻ്റെ കേസിലുണ്ട്, ബിറ്റ്കോയിൻ്റെ കേസിലുണ്ട്, ഇപ്പോൾ നടന്ന ബ്രേക്ക് ഔട്ടിൻ്റെ കേസിലൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടത് വോളിയമാണ്. വോളിയത്തോട് കൂടിയുള്ള ഒരു ബ്രേക്ക് ഔട്ട് നടന്നാൽ മാത്രമേ നമുക്കൊരു കൺഫർമേഷൻ മാർക്കറ്റിൽ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നോക്കേണ്ടത് ആ ഒരു കൺഫർമേഷന് വേണ്ടിയിട്ടായിരിക്കണം. അപ്പോൾ നമുക്ക് നേരെ ക്രിപ്റ്റോയുടെ ഒരു സെൻറ്റിമെൻറ്റ്സ്, മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് ഒന്ന് നോക്കി നോക്കാം. ഫിയർ ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ ഫിയർ ഇൻഡെക്സ് ഒരു 33 എത്തിയിട്ടുണ്ട്. ഇന്നലെ ഒരു 32 ഇന്ന് ചെറിയ രീതിയിൽ റിക്കവർ ആയിട്ടുണ്ട്. മാർക്കറ്റിൽ നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് തന്നെയാണ് മാർക്കറ്റിലുള്ളത്, ഒരു ഫിയർ കണ്ടീഷനിൽ തന്നെയാണ് മാർക്കറ്റുള്ളത്. അപ്പോൾ അത് ഇനിയും റീടെസ്റ്റ് നടത്തി ഒരു എക്സ്ട്രീം ഫിയറിലേക്ക് കൊണ്ടുപോകാനുള്ള ചാൻസ് നമുക്ക് തള്ളിക്കളയാനായിട്ട് പറ്റില്ല. ബിക്കോസ് ഇപ്പോഴത്തെ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് നമുക്ക് ഡിറ്റർമൈൻ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. ബിക്കോസ് മാർക്കറ്റിൻ്റെ ആ ഒരു ബിറ്റ്കോയിൻ്റെ ആ മൂവ്മെൻറ്റ് നമുക്ക് തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ബിറ്റ്കോയിൻ ഏകദേശം ഒരു 52 എന്ന് പറഞ്ഞ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ വളരെയധികം ചാൻസ് കൂടുതലാണ് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ വെച്ച്. ബിക്കോസ് ഇപ്പോൾ ആ ഒരു പുതിയ ഓമ്രിക്കോൺ എന്ന് പറഞ്ഞ കോവിഡ് വേരിയൻറ്റിൻ്റെ കേസും കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് നമുക്ക് നെഗറ്റീവിലേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ടോപ്പ് ക്രിപ്റ്റോ ന്യൂസിലേക്ക് കടക്കാം. ഓമ്രിക്കോൺ ക്രിപ്റ്റോ കറൻസി സ്പൈക്സ് 7.16% ആഫ്റ്റർ ഹൂസ് നെയിം ചോയ്സ് ഫോർ ദ ലാസ്റ്റ് COVID-19 സ്ട്രെയിൻ. ഓമ്രിക്കോൺ എന്ന് പറഞ്ഞത് നമ്മളിപ്പോൾ ലാസ്റ്റ് വന്നിട്ടുള്ള കോവിഡിൻ്റെ പുതിയൊരു വേരിയൻറ്റിൻ്റെ പേരാണ്. അതിൻ്റെ പേരിൽ അപ്പോഴേക്കും ക്രിപ്റ്റോ കറൻസി ഇറക്കി ഏകദേശം 716% പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. ഏകദേശം നമ്മൾ നോക്കുകയാണെങ്കിൽ $61 നിന്ന് ഏകദേശം $440 വരെയൊക്കെ അത് ടച്ച് ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താണ് ഉണ്ടായില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് വന്നുള്ള ഒരു ട്രെൻഡാണ്. ബിക്കോസ് ചിലപ്പോൾ എങ്ങാനും കയറി കത്തിക്കഴിഞ്ഞാൽ ഒരു ലോട്ടറി അടിച്ച പോലെ തന്നെ ഇവിടെ വാങ്ങിയവർക്കൊക്കെ ഇവിടെ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു നല്ലൊരു വോളിയം അത് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. മാർക്കറ്റിൽ പുതിയ പുതിയ ക്രിപ്റ്റോ കറൻസീസ് എല്ലാ ദിവസവും വരുന്നുണ്ട്. അതിലൊന്ന് തന്നെ ആയിരിക്കണം ഇതും. ബിക്കോസ് ഇത് കുറച്ച് ദിവസമായി വന്നിട്ട് പക്ഷേ മാർക്കറ്റിനെ എഫക്റ്റ് ചെയ്യുന്നത് ഇന്നലെയൊക്കെ ആയിട്ടാണ്. തീർച്ചയായിട്ടും നല്ലൊരു അപ്സൈഡ് തന്നെ ഇവർക്ക് കാണിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരു 716 എന്ന് പറയുമ്പോൾ 7x ആണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. $100 to $700 സിമ്പിളായിട്ടാവും. അപ്പോൾ അത്രയും നല്ലൊരു മൂവ്മെൻറ്റാണ് നമുക്ക് ഓമ്രിക്കോണിൽ കിട്ടിയിട്ടുള്ളത്. അങ്ങനെ അടുത്തൊരു ന്യൂസ് നോക്കാം. സിൻസ് ലോഞ്ചിങ് സ്മാർട്ട് കോൺട്രാക്ട്സ് കർഡാനോ പ്രൈസ് ഈസ് ഡൗൺ ഓൺലി. സ്മാർട്ട് കോൺട്രാക്ട് ലോഞ്ച് ചെയ്ത സമയത്താണ് നമുക്ക് കർഡാനോ $3 അടിച്ചിട്ടുള്ളത്. അവിടെ നിന്ന് കർഡാനോ താഴേക്ക് മാത്രമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇതാണ് നമ്മൾ നോക്കുന്നത്. അതായത് ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് സ്ലോ പീരീഡ് ഫോർ കർഡാനോ ആണ്. അതായത് കർഡാനോ ബീൻ വെരി സ്ലോ ഫോർ ദിസ് ക്രിപ്റ്റോ മാർക്കറ്റ് റേസ്. നമ്മൾ പറയുകയാണെങ്കിൽ ഈ ഒരു റേസിൽ കർഡാനോ വളരെ സ്ലോ ആയിട്ടാണ് മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ അവരുടെ ഡെവലപ്മെൻറ്റ്സ് നടത്തുന്നത്. അതുപോലെ തന്നെ കോമ്പറ്റീഷൻ ഫോർ കർഡാനോ, നമ്മുടെ കർഡാനോന് വളരെയധികം കോമ്പറ്റീഷൻസ് ഉള്ളതാണ്. ബിക്കോസ് പുതിയ പുതിയ ബ്ലോക്ക് ചെയിൻസ് വിത്ത് ലോ ഫീസ് ഇന്ന് മാർക്കറ്റിൽ പുതുതായിട്ട് എന്നും വന്നുകൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും പ്രൊജക്റ്റുകളിൽ വൈ ഷുഡ് ഐ ചൂസ് കർഡാനോ എന്നുള്ളൊരു ചോദ്യം ഡെവലപ്പേഴ്സിൻ്റെ ഇടയിൽ വന്നു കഴിഞ്ഞാൽ അവരെ അത് നെഗറ്റീവായിട്ട് തന്നെ ഇമ്പാക്റ്റ് ചെയ്യും. ഇതൊക്കെ തന്നെയാണ് കർഡാനോ ഇപ്പോൾ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ആദ്യമായി ചെയ്യേണ്ടത് അവരുടെ ഡെവലപ്മെൻറ്റ്സ് ഫാസ്റ്റാക്കണം. അതുപോലെ തന്നെ അവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ സ്പീഡാക്കിയാൽ മാത്രമേ അവർക്ക് മാർക്കറ്റിൽ പിടിച്ചു കാണാൻ ഒരു കോമ്പറ്റീറ്റീവ് ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കുകയുള്ളൂ.
നമ്മളൊരു കൺക്ലൂഷനായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഇന്ന് വളരെയധികം ന്യൂസുകളൊന്നും നമുക്ക് കളക്ട് ചെയ്യാണ്ട് പറ്റില്ല. ആകെ രണ്ട് മൂന്ന് ന്യൂസുകളേ ഉള്ളൂ മാർക്കറ്റിൽ. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ന്യൂസുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നല്ലൊരു ഡൗൺ സൈഡ് മൊമെൻറ്റം ഇന്ത്യൻ മാർക്കറ്റിൽ INR മാർക്കറ്റിൽ കാണാനായിട്ട് സാധ്യതയുണ്ട്. ബിക്കോസ് ഓഫ് നമ്മുടെ ക്രിപ്റ്റോ ബില്ല് ഇന്ന് അല്ലെങ്കിൽ നാളെയായിട്ട് അവതരിപ്പിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഡൗൺ സൈഡ് മൊമെൻറ്റം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളും എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബിക്കോസ് മാർക്കറ്റിലുള്ള ആ നെഗറ്റീവ് ഇമ്പാക്റ്റ് അതിനെ ചിലപ്പോൾ അതിനെ കൂടി ബാധിച്ചേക്കാം. അപ്പോൾ ഒരു ഹ്യൂജ് ഡൗണിലേക്ക് പോകാനുള്ള ചാൻസ് നമുക്ക് തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുപോലെ തന്നെ ഓമ്രിക്കോണിൻ്റെ കേസും നിങ്ങൾ ശ്രദ്ധിക്കുക. ഗ്ലോബൽ മാർക്കറ്റ് ബ്ലീഡ് ആവുന്നുണ്ടെങ്കിൽ ക്രിപ്റ്റോ മാർക്കറ്റും ബ്ലീഡ് ആവും. ആൾക്കാർ പ്രോഫിറ്റ് ബുക്കിംഗ് എടുത്ത് തുടങ്ങും. ദേ നെവർ വാണ്ടഡ് ടു സെൽ ഇൻ ലോസ് ഓർ കാര്യങ്ങൾ, പ്രോഫിറ്റുള്ള ഒരു പ്രോഫിറ്റ് എടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അതിൽ പിടിച്ചെടുക്കാനായിട്ട് സാധിക്കണം, ഈ ഒരു റേസിൽ നമുക്ക് പിടിച്ചെടുക്കാനായിട്ട് സാധിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അപ്പോൾ മാർക്കറ്റിലെ ഇപ്പോൾ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ടോട്ടലി ഉണ്ട്. അപ്പോൾ നമ്മളതൊക്കെ കണ്ടിട്ട് വേണം മാർക്കറ്റിൽ ഇനി ലൈവായിട്ട് നിൽക്കാനായിട്ട്. അപ്പോൾ പുതിയ പ്രൊജക്റ്റുകളെല്ലാം നിങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. നല്ലൊരു വാച്ച് ലിസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. വാച്ച് ലിസ്റ്റിൽ നല്ല പ്രൊജക്ട്സ് ആഡ് ചെയ്യുക. അതിൽ നിന്ന് നിങ്ങൾ പാർഷ്യലായിട്ട് ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു റേസിൽ മാർക്കറ്റിൽ പിടിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഡു ലൈക്ക് ദിസ് വീഡിയോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഡു സബ്സ്ക്രൈബ് ദാറ്റ് ചാനൽ. ദെൻ അപ്പോൾ പുതിയൊരു വീഡിയോ ആയി കാണുന്നവരെ, ഇറ്റ്സ് മീ മല്ലു ക്രിപ്റ്റോളജിസ്റ്റ് സൈനിങ് ഓഫ്.